Hello guys, welcome to KS Creation. ഹായ് ഗായ്സ്, നമ്മളൊരു റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. റിവ്യൂ ചെയ്യുന്ന പ്രൊഡക്റ്റ് വാൻസോൻ്റെ ബ്ലൂടൂത്ത് വയർലെസ് ഇതിൻ്റെ ഏകദേശം പ്രൈസ് വരുന്നത് 349 റുപ്യ. ഫ്ലിപ്കാർട്ടിൽ 349 റുപ്യ വരുന്നുണ്ട്. ആ പ്രൈസ് 349 റുപ്യ പ്രൈസിൽ ഇത് അടിപൊളി സാധനമാണ്. ഞാൻ ഉപയോഗിച്ച എൻ്റെ എക്സ്പീരിയൻസിൽ വെച്ച് പറയുകയാണ്, ഇത് അടിപൊളി സാധനമാണ്. ദെൻ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. 2 ഹെഡ്ഫോൺ ഉണ്ടാവും. 2 ഹെഡ്ഫോൺ. ഇത് എങ്ങനെ പെയർ ചെയ്യാം? ഇത് പെയർ ചെയ്യാൻ സിമ്പിളാണ്. രണ്ടും പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഒന്നിൽ മാത്രമേ ഇത് കത്തും. 2 വട്ടം തട്ടിയാൽ പിന്നെ നമുക്ക് ഫോണിൽ ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നമായി തോന്നിയത്, ഈ ഹെഡ്സെറ്റിൻ്റെ ഒരു പ്രശ്നമായി തോന്നിയത്, ഇത് ചില ടൈമിൽ ഒരു ഹെഡ്ഫോണിൽ മാത്രമേ കേൾക്കുള്ളൂ, ഒരു സൈഡ് മാത്രമേ കേൾക്കുള്ളൂ, ഒന്നിനും ലെഫ്റ്റ് ഇല്ലെങ്കിൽ റൈറ്റ് അങ്ങനെ കേൾക്കുള്ളൂ. അങ്ങനെ എല്ലാവർക്കും പലർക്കും സംഭവിച്ചിട്ടുണ്ടാവാം. അതിന് സോൾവ് ഞാൻ ഇതാക്കിയിട്ടുണ്ട്. ഈ ചാർജർ ഇതിന്ന് ഇതിലേക്ക് ചാർജ് കയറാത്താണ് അതിന്റെ പ്രശ്നം. ആ പ്രശ്നമാണെങ്കിൽ ഒരു ബഡ്സ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ഒന്ന് ചാർജ് ചെയ്താൽ കറക്റ്റ് ആയിരിക്കും. ദെൻ ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടാൽ ഫ്ലിപ്കാർട്ടിലുണ്ട്, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താങ്ക്സ്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.